ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ നമ്മുടെ ഫോണിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മെസ്സേജുകൾ വിടാൻ വേണ്ടിയാണ്. വാട്സാപ്പിൽ മെസ്സേജ് വിടും, ഫേസ്ബുക്കിൽ മെസ്സേജ് വിടും, പിന്നെ ഒരുപാട് ആപ്ലിക്കേഷനുണ്ട്, IMO അങ്ങനെ, ടെലഗ്രാം അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷനുണ്ട്. അപ്പോൾ ആ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള ഒരു വീഡിയോ അല്ല ശരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നോർമലായിട്ട് ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ, അതായത് നമ്മുടെ ഫോണിലുള്ള സാധാരണ ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യുന്ന അതിലുള്ളൊരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുകൂടാതെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ബട്ടൺ ചുമന്നാണ് കിടക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് അമർത്തുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തുമ്പോൾ നമ്മൾ ഓൾന്ന് സെലക്ട് ചെയ്യുക, അതിനുശേഷം സെറ്റപ്പാക്കി ഇടുക. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ വീഡിയോ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാൽ ലെഫ്റ്റ് സൈഡിൽ ലൈക്ക് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്, ഇങ്ങനെ കാണിക്കുന്ന ബട്ടൺ, അതൊന്ന് അമർത്തി കൊടുക്കുക. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ ആയിട്ട് മടിക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടു സമയങ്ങളായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓക്കെ എന്നുള്ള ബട്ടൺ നീല കളറുള്ളത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫോണിൽ ഇത് SMS ആപ്പ് ഡിഫോൾട്ടായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡിഫോൾട്ട് ചെയ്ത് കൊടുക്കാം. ഡിഫോൾട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളുടെ ഇങ്ങനൊരു ഇത് വരും, അതായത് നമ്മളുടെ SMS ആപ്പ്, നമ്മുടെ ഫോണിൽ വേറെ SMS ആപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഈ ആപ്പ് ഇത് പെർമിഷൻ കൊടുക്കുന്ന ഒരു സെറ്റപ്പാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഈ മെസ്സേജ് എന്നുള്ളത് ഈ ആപ്പിൻ്റെ മെസ്സേജ് എന്നുള്ളത് എംബ്ലത്തിൽ തന്നെ ക്ലിക്ക് ചെയ്ത് സെറ്റ് ആസ് ഡിഫോൾട്ടായിട്ട് കൊടുക്കുക. ഈ ആപ്ലിക്കേഷൻ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട, സെക്യൂരിറ്റി ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ചില ഫോണുകളിൽ ഈ ആപ്ലിക്കേഷൻ ആയിരിക്കുള്ളൂ ഉണ്ടാവുന്നത്, ചില ഇതിലൊക്കെ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനല്ല. അപ്പോൾ ഫോണിൽ തന്നെ ആ ഒരു സോഫ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം തരുന്ന ഒരു മെസ്സേജിൻ്റെ സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് സെറ്റ് കൊടുക്കാം. സെറ്റാക്കിയിട്ട് സെറ്റ് ആസ് ഡിഫോൾട്ട് ആക്കി കഴിയുമ്പോൾ ഇങ്ങനെ വരും. ഇതിൽ നമുക്ക് നമ്മുടെ ഫോണിലുള്ള മെസ്സേജുകൾ മൊത്തം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന കാര്യം, നമുക്ക് ഏത് മെസ്സേജാണോ നമുക്ക് എടുക്കേണ്ടത്, അതായത് നമുക്ക് പെട്ടെന്നായിട്ട് പുതിയതായിട്ട് വരുന്ന മെസ്സേജുകളാണ് നമ്മളിപ്പോൾ ഇതിൽ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ മെസ്സേജുകൾ പുതിയതായിട്ട് വരുന്നൊരു മെസ്സേജ് ഞാനിപ്പോൾ എടുക്കുകയാണ്. എയർടെല്ലിൻ്റെ ഒരു മെസ്സേജ് വരികയാണ്. അപ്പോൾ ഈ മെസ്സേജ് നമുക്കിപ്പോൾ കാണാൻ പറ്റും. നമുക്ക് കണ്ണിന് പെട്ടെന്ന് നമുക്ക് വലുതാക്കി ഒന്ന് കാണുകയാണെങ്കിൽ നമുക്ക് കണ്ണിന് അത്ര സ്ട്രെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ചെറിയ അക്ഷരം ആയതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇത് വലുതാക്കി ഇങ്ങനെ നമുക്ക് വലിയ അക്ഷരത്തിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താണ് മെസ്സേജ് ഇങ്ങനെ ചെറുതായിട്ടുള്ള സംഭവങ്ങളൊക്കെ വലുതാക്കി ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ആപ്ലിക്കേഷൻ തന്നെയാണ്, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. സെക്യൂർഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഗൂഗിളിൻ തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ എടുക്കണമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ആപ്ലിക്കേഷൻ. മെസ്സേജിന് ടൈപ്പ് ചെയ്യുക ഗൂഗിൾ LLC എന്നുള്ള അടിയിൽ കാണുന്ന പച്ച കളറിലുള്ള സംഭവം അതാണ്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി, വേറൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാലും താഴെ നിന്ന് ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.